കോട്ടയത്ത് നിന്ന് വൈശാഖ് കോമാട്ടിൽ ചേരുന്നു. വൈശാഖ്, നേരത്തെ പാലാ നഗരത്തിലും കോട്ടയം നഗരത്തിൻ്റെ തന്നെ പല ഭാഗങ്ങളിലും വെള്ളം കയറിയതിൻ്റെ ദൃശ്യങ്ങൾ നേരത്തെ വൈശാഖ് കാട്ടിയിരുന്നു. ഇപ്പോൾ വൈശാഖ് എവിടെയാണ് നിൽക്കുന്നത്? അവിടെ എന്താണ് സ്ഥിതി? ഡെൻസിൽ, ഞാനിപ്പോൾ കോട്ടയം ജില്ലയിൽ കോട്ടയം ടൗണിനോട് ചേർന്നുള്ള ഇല്ലിക്കൽ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടെയും വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ റോഡിലേക്ക് വെള്ളം ഇറച്ചു കയറിയിരിക്കുന്നു. നേരത്തെ ഇതിന് തൊട്ടപ്പുറത്താണ് പുഴ ഒഴുകി പോകുന്നത്. അവിടെ നിന്നും വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ രാവിലെ നമ്മൾ പാലാ ടൗണിലായിരുന്നു. പാലാ ടൗണിൽ നിന്നും വെള്ളം കയറി ഈരാറ്റുപേട്ടയിലുണ്ടായ ഉരുൾപൊട്ടലാണ് ഇത്തരത്തിൽ മീനച്ചിലാറ്റിൽ ജലനിരപ്പ് ഉയരാൻ കാരണമായത്. അവിടെ നിന്നും പിന്നീട് പാലാ ടൗണിലേക്ക് വെള്ളം കയറി. അതിനുശേഷം ഇപ്പോൾ കോട്ടയം നഗരത്തിന്റെ അല്ലെങ്കിൽ കോട്ടയം നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പടിഞ്ഞാറ് മേഖലയിലേക്ക് വെള്ളം എത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു നേർചിത്രമാണ് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത്. ഇതൊരു മാവേലി സ്റ്റോറാണ്, തിരുവാർപ്പ്, അതായത് ഇല്ലിക്കലിനും തിരുവാർപ്പിനും ഇടയിലുള്ള ഒരു മാവേലി സ്റ്റോറാണ്. അവിടുത്തെ ഒരു ദൃശ്യങ്ങൾ, അവിടെ ഉള്ളിൽ വൈശാഖ് കോമാട്ടിലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. വൈശാഖുമായുള്ള അവിടെ നിന്നുള്ള ലൈവിൽ ചില പ്രശ്നങ്ങൾ. വൈശാഖിന് കേൾക്കാമെങ്കിൽ തുടരാം. ഡെൻസിൽ, തീർച്ചയായും ഇവിടെ വെള്ളം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് മാവേലി സ്റ്റോറിൽ നിന്നും ഇവിടെ നിന്നും വസ്തുക്കൾ നീക്കം ചെയ്യുന്നതാണ്. മുകളിൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക് ഈ മാവേലി സ്റ്റോറിൽ നിന്നുള്ള വസ്തുക്കൾ വെള്ളം കയറാതെ മാറ്റുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവാർപ്പ് മേഖലയിലാണ്, കോട്ടയം ടൗണിനോട് ചേർന്നുള്ള ഇല്ലിക്കലിന് സമീപം തിരുവാർപ്പ് മേഖലയിൽ, സാധാരണഗതിയിൽ പടിഞ്ഞാറ് മേഖലയുടെ ഭാഗമായി വരുന്ന ഈ പ്രദേശങ്ങളാണ് ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന പ്രദേശങ്ങൾ. മഴക്കാലത്തുൾപ്പെടെ വലിയ തോതിൽ വെള്ളം കയറുന്ന പ്രദേശങ്ങളാണ്. അതിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി കൂടുതൽ ആളുകളോട് വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്ന് മാറി താമസിക്കണമെന്ന നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. ചേച്ചി, എല്ലാ വർഷവും ഇത് ഇങ്ങനെയാണോ? എന്താണ്? എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ്. ഇതിപ്പോ എന്താ, ഇപ്പം സ്ഥലം മാറ്റാണോ? സ്ഥലം മാറാനായിട്ട് അവിടെ ഇല്ലിക്ക ഇപ്പുറത്തായിട്ട് ചേരിക്കൽ സ്കൂളിൻ്റെ അപ്പുറത്തായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് എന്തോ റെന്റിന്റെ പ്രശ്നമോ എന്തൊക്കെ സുരക്ഷ മാറ്റുക. എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ്. എന്നിട്ട് അത് ഒന്നിലെ പൊക്കത്തിലേക്ക് മാറ്റും. അങ്ങനെ മാറ്റില്ലെങ്കിൽ ഡിപ്പോയിലേക്ക് കൊണ്ടുപോകും. വെള്ളം കയറിക്കൊണ്ടിരിക്കണോ? വെള്ളം കൂടുതലാണ്, രാവിലത്തേലും വെള്ളം കൂടുതലാണ്. അപ്പോൾ ഇന്നലെ വന്ന് കുറച്ച് സാധനം ഇവിടെ ആൾക്കാർക്ക് കൊടുക്കണ്ടെന്ന് വെച്ച് വെച്ചതാണ്. എന്നിട്ട് ബാക്കി സാധനം ഇവിടുന്ന് താഴത്തങ്ങാടി സൂപ്പർ മാർക്കറ്റിലോട്ട് മാറ്റിയായിരുന്നു. അപ്പോൾ ഇന്നിപ്പം വെള്ളം കൂടുന്നത് കാരണം ഇതിപ്പോൾ അവരോട് ചോദിച്ചിട്ട് കെട്ടിടത്തിൻ്റെ പൊക്കത്തിലേക്ക് കയറ്റുക. ഡെൻസിൽ, ഇതേ ഒരു അവസ്ഥയാണ്. അതായത് ഈരാറ്റുപേട്ടയിൽ ഉരുൾപൊട്ടലുണ്ടായി, പുലർച്ചെ 2:30 കൂടി ഉരുൾപൊട്ടലുണ്ടായി. അതിനുശേഷം അവിടെ നിന്ന് മീനച്ചിലാറ്റിലേക്ക് വലിയ തോതിൽ ജലനിരപ്പ് ഉയരുന്നു. അത് പിന്നീട് ഒഴുകിയെത്തിയത് പാലാ ടൗണിലേക്കാണ്. പാലാ ടൗണിൽ നിന്നും വെള്ളം ഇറങ്ങി ആ പ്രദേശത്തിലൂടെ ഒഴുകിയിറങ്ങി ഇപ്പോൾ കോട്ടയം നഗരത്തിന്റെ പടിഞ്ഞാറ് മേഖലയിലേക്ക് വെള്ളം എത്തിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു ദൃശ്യങ്ങളാണ്. അതിന്റെ ഭാഗമായി പല സ്ഥലങ്ങളിലും വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ രാത്രിയോട് കൂടിയായിരിക്കും കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വെള്ളം ഉയരാൻ. പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ മാത്രമാണോ ഇപ്പോൾ ഈ തരത്തിൽ വെള്ളം കയറിയിട്ടുള്ളത്? മറ്റു ഭാഗങ്ങളിലേക്ക് വൈശാഖി സൂചിപ്പിച്ചതുപോലെ രാത്രി വൈകിയാണെങ്കിലും വെള്ളം കയറുകയാണെങ്കിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെ കുറിച്ചൊക്കെ അത്യാവശ്യം തയ്യാറെടുപ്പുകളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടോ? തീർച്ചയായും ഇപ്പോൾ നിലവിൽ പാലായിൽ പാലാ ടൗണിൽ ഉൾപ്പെടെ വെള്ളം കയറി. അതിനോട് ചേർന്ന് കിടക്കുന്ന താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. അവിടെ നിന്നുള്ള ആളുകളെ സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏകദേശം 120-ലേറെ കുടുംബങ്ങളിലെയാണ് ഇപ്പോൾ മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. അത് ഏകദേശം 80ഓളം ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കായി, അല്ലെങ്കിൽ 15 ദുരിതാശ്വാസ ക്യാമ്പുകളായി ഏകദേശം 120 കുടുംബങ്ങളെ ഇപ്പോൾ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ജലനിരപ്പ് ഉയരുകയാണെങ്കിൽ ഈ താഴ്ന്ന പ്രദേശങ്ങളിലെ പടിഞ്ഞാറ് മേഖലയിലെ പ്രദേശങ്ങളിലുള്ള കൂടുതൽ കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റേണ്ടി വരും. പ്രധാനമായും സാധാരണ ഒരു മഴക്കാലത്ത് ഇത്തരത്തിൽ പുഴകളിലെ വെള്ളം പിന്നീട് ഒലിച്ചിറങ്ങും. പിന്നീട് ഇത് കടലിലേക്ക് ഉൾക്കൊള്ളാത്ത സ്ഥിതി വരുമ്പോഴാണ് ഈ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുണ്ടാകുന്നത്. നിലവിൽ കടൽ വെള്ളം വലിച്ചെടുക്കുന്നുണ്ട്. പ്രധാനമായും കുമരകം, വൈക്കം ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക്, പടിഞ്ഞാറ് മേഖല എന്ന് പറയുന്നത് ആ പ്രദേശങ്ങളാണ്. തിരുവാർപ്പ്, അയ്മനം പഞ്ചായത്തുകൾ. ആ വെള്ളം ഇവിടെ നിന്നും ഒഴുകിയിറങ്ങി, ഈ മുകളിൽ നിന്നും വരുന്ന വെള്ളം ഒഴുകിയിറങ്ങി ഈ പടിഞ്ഞാറ് മേഖല, അപ്പർ കുട്ടനാടിന്റെ ഭാഗമായ ഈ പ്രദേശങ്ങളിലെത്തും. അത് പിന്നീട് കടലിലേക്ക് ചെന്ന് ചേരും, കായൽ വഴി കടലിലേക്ക് ചെന്ന് ചേരുകയാണ് പതിവ്. കഴിഞ്ഞ വർഷം പ്രളയത്തിന്റെ സമയത്തുണ്ടായിരുന്ന പ്രശ്നം കടൽ വെള്ളം ഉൾക്കൊണ്ടിരുന്നില്ല. ഇപ്പോൾ നിലവിൽ ആ ഒരു പ്രശ്നം നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വെള്ളം ഇറങ്ങിപ്പോകുമെന്ന് തന്നെയാണ്. പക്ഷേ ആ ഇറങ്ങിപ്പോകാൻ എടുക്കുന്ന കാലതാമസം മുഴുവൻ ഇത്തരത്തിൽ ഈ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടിന് ഉള്ളിലാകും. അതുകൊണ്ട് മുൻകരുതൽ നടപടികളെല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. കൂടാതെ അടിയന്തര സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളെല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ വിവിധ സ്ഥലങ്ങളിൽ ക്യാമ്പ് ചെയ്ത് അവിടെ എത്തി കൃത്യമായ കാര്യങ്ങൾ പരിഗണിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഇത് മീനച്ചിലാറ്റിന്റെ അവസ്ഥയാണ് പറഞ്ഞത്. മൂവാറ്റുപുഴയാറിലും ഇതിന് സമാനമായ രീതിയിൽ തന്നെ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുന്നു. അവിടെ വെള്ളം ഉയരാനുള്ള കാരണം ഈ
മലങ്കര അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്നു വെച്ചിരിക്കുന്നു. 6 ഷട്ടറുകളും തുറന്നു വെച്ചിരിക്കുകയാണ്. അവിടെ നിന്നുള്ള ഒഴുകം വലിയ തോതിൽ ഒഴുകി വരുന്നുണ്ട്. അതാണ് ഈ പറയുന്ന വൈക്കം അല്ലെങ്കിൽ വടയാർ മേഖലകളിൽ, തലയോലപ്പറമ്പ് മേഖലകളിൽ വെള്ളം ഉയരാനുള്ള കാരണം. അവിടെയും വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലത്തേക്കാൾ കൂടുതൽ വെള്ളം പല സ്ഥലങ്ങളിലും ഉയർന്നുകൊണ്ടിരിക്കുന്നു. ആ പ്രദേശത്തെ ആളുകളോടും ജാഗ്രത പുലർത്തണമെന്നും അടിയന്തര സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്ഥലം മാറണമെന്ന നിർദ്ദേശങ്ങളും അവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികളെല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറും അതുപോലെ തന്നെ വിവിധ ഫയർഫോഴ്സിന്റെ ഉൾപ്പെടെ ഡെങ്കി ബോട്ടുകൾ ഉൾപ്പെടെ സജ്ജമാക്കി അവരെ മാറ്റേണ്ടതുണ്ടെങ്കിൽ ആ ബോട്ടിലെത്തി അവരെ രക്ഷപ്പെടുത്തി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനുള്ള തീരുമാനമാണ്. കഴിഞ്ഞ വർഷം 2 തവണയാണ് കോട്ടയത്ത് പ്രളയമുണ്ടായത് അല്ലെങ്കിൽ വെള്ളപ്പൊക്കമുണ്ടായത്. അതിന് സമാനമായ സ്ഥിതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ എത്തുന്നത്. പക്ഷേ ഇന്ന് ആശ്വാസകരമായ വാർത്ത, രാവിലെ മുതൽ ഏകദേശം ഒരു 10 മണിക്ക് ശേഷം വലിയ വെയിലാണ്, കാര്യമായ മഴ പെയ്തിട്ടില്ല. അത് ആശ്വാസം പകരുന്ന വാർത്തയാണ്. കൂടാതെ അതിനോടൊപ്പം കാലാവസ്ഥാ പ്രവചനവും ഏറെ പ്രതീക്ഷ നൽകുന്നു. കാരണം അടുത്ത ദിവസങ്ങളിൽ ഗ്രീൻ അലേർട്ട് ആണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മഴ മാറി നിൽക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സ്ക്രീനിന്റെ വലതുവശത്ത് കാണുന്നത് പാലാ നഗരത്തിന്റെ ആകാശത്ത് നിന്നുള്ള കാഴ്ചകളാണ്. വലിയ തോതിൽ ആ നഗരം വെള്ളം കയറി കിടക്കുന്നതായി വേണം മനസ്സിലാക്കാൻ. പാലായിൽ നിന്ന് വന്നവർ പറഞ്ഞത് ഇത് രാവിലെ 7 മണി നേരത്തൊക്കെ അങ്ങനെ വലിയൊരു പേടിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇല്ലായിരുന്നു. പക്ഷെ വളരെ പെട്ടെന്ന് പാലാ നഗരത്തിലേക്ക് വെള്ളം ഇരച്ചു കയറുകയായിരുന്നു, വീടുകളിലേക്ക് കയറുകയായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്ന ആ നഗരത്തിലെമ്പാടും വീടുകൾ നിൽക്കുന്ന പ്രദേശങ്ങളിലെമ്പാടും വെള്ളമാണ് എന്നതാണ്. എന്താണ് ഈ പാലാ നഗരത്തിന് സംഭവിച്ചത്? ഡെൻസിൽ അത് ഒരു അപ്രതീക്ഷിതമായി ഉണ്ടായ സംഭവമാണ്. കാരണം ഇന്ന് രാവിലെ ഈരാറ്റുപേട്ടയിൽ ഉണ്ടായ ഉരുൾപൊട്ടലാണ് മീനച്ചിലാറ്റിൽ ഇത്രയും വേഗം, അതായത് ഇന്നലെ നമ്മൾ പാലായിൽ എത്തുമ്പോൾ ഏകദേശം 20 അടി താഴ്ചയിലായിരുന്നു വെള്ളം ഉണ്ടായിരുന്നത്. അത് ഇന്നലെ രാവിലെ 10 മണിക്ക് നമ്മൾ അവിടെ എത്തുമ്പോൾ ഇന്ന് രാവിലെ 10 മണിയാകുമ്പോഴേക്കും 20 അടി കവിഞ്ഞ്, അതായത് റോഡും കവിഞ്ഞ് പുഴ അതിര് കവിഞ്ഞ് ഒഴുകുന്ന അവസ്ഥയിലേക്ക് എത്തി. അതിന് പ്രധാനമായും കാരണം ഈരാറ്റുപേട്ടയിൽ ഉണ്ടായ ഉരുൾപൊട്ടലായിരുന്നു. ആ ഉരുൾപൊട്ടലിനെ തുടർന്ന് വലിയ തോതിൽ, അതായത് പുലർച്ചെ ഉണ്ടായ ഉരുൾപൊട്ടൽ പിന്നീട് ഞൊടിയിടയിലാണ് ഈ ഈരാറ്റുപേട്ടയിൽ ഉൾപ്പെടെ വെള്ളം പൊങ്ങി. സാധാരണഗതിയിൽ ഈരാറ്റുപേട്ടയിൽ ടൗണിൽ ഉൾപ്പെടെ വെള്ളം കയറാത്തതാണ്. പക്ഷേ ഇന്ന് രാവിലെ പുലർച്ചെ 2:30 കൂടി ഇത്തരത്തിൽ ആ പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറി. ഇതിനെ തുടർന്ന് നാട്ടുകാർ തന്നെയാണ് ജില്ലാ കളക്ടറേയും പോലീസുകാരെ ഉൾപ്പെടെ വിളിച്ചറിയിച്ചു. അതേ തുടർന്ന് തൊട്ടടുത്ത് പിന്നെ വെള്ളം കയറാനുള്ള സാധ്യത പാലാ ടൗണിലാണ്. അതുകൊണ്ട് തന്നെ പാലാ ടൗണിൽ പുലർച്ചെ രാവിലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വ്യാപാരികളോടും ഇത്തരത്തിൽ കടകളിൽ നിന്നുള്ള സാധനങ്ങൾ മാറ്റണമെന്നും കൂടാതെ ആളുകൾ സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് മാറ്റണമെന്നും അനൗൺസ്മെന്റ് ഉൾപ്പെടെ നടത്തിയിരുന്നു. അതിനുശേഷം പിന്നീട് ഒരു 6 മണി 7 മണിക്ക് ശേഷമാണ് പതുക്കെ ജലനിരപ്പ് ഉയർന്നു വന്നത്. ഞങ്ങൾ ഏകദേശം ഒരു മണിയോട് കൂടിയാണ് അവിടെ നിന്നും മടങ്ങുന്നത്. ആ സമയം അത്ര ഏകദേശം പാലാ ടൗണിലും അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിന് സമീപവും ഉൾപ്പെടെ ഏകദേശം മുട്ടൊപ്പം വെള്ളമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്നത്. പലയിടത്തു നിന്നും സമാനമായ വിവരങ്ങളാണ് ലഭിക്കുന്നത്.